പരിശുദ്ധൻ മഹോന്നത ദേവൻ പരമെങ്ങും വിളങ്ങും മഹേശൻ സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥ നമശിഹ ഹല്ലേലൂയ ഭൂമിക്കുമേൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തൻ്റെ ഭക്തരോട് അവിടുന്ന് കാണിക്കുന്ന കാരുണ്യം. സങ്കീർത്തനങ്ങൾ 103 അധ്യായം 11 തിരുവചനം. ഫോർ ആസ് ദ ഹെവൻസ് ആർ ഹൈ അബൌവ് ദ എർത്ത് സോ ഗ്രേറ്റ് ഈസ് ഹിസ് സ്റ്റെഡ്ഫാസ്റ്റ് ലവ് ടുവേർഡ് ദോസ് ഹൂ ഫിയർ ഹിം. ബുക്ക് ഓഫ് സാംസ് ചാപ്റ്റർ 103 വേഴ്സ് 11. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക എന്ന തലക്കെട്ടോടുകൂടിയ ഈ 103 സങ്കീർത്തനം നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുന്ന വലിയ സത്യമാണ് ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന കാരുണ്യം. കാരുണ്യത്തിൻ്റെ അളവെന്ന് ചോദിച്ചാൽ അത് സങ്കീർത്തൻ ഒന്ന് അളന്നു കുറിച്ചതല്ല ആകാശത്തോളം എന്നുള്ളൂ, അവർ അതിലുപരിയായിട്ട് അതൊരു അനന്തതയെ സൂചിപ്പിക്കുകയാണ്. നീ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യം എന്നുള്ളത് നിനക്ക് അളക്കാൻ പറ്റാത്ത കാരുണ്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ചുവടുകളും നോക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് കിട്ടിയതിനേക്കാൾ അല്ലെങ്കിൽ സൗഭാഗ്യം എന്താണുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പലതും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്, പക്ഷേ അനന്തമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ദൈവം തന്നിട്ടുള്ളത്. കാരണം അവിടുത്തെ സ്നേഹം അനന്തമാണ്, അവിടുത്തെ കാരുണ്യം ആകാശത്തോളം ഉയർന്നു നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ കാരുണ്യത്തിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്, ആ കാരുണ്യമാണ് നമുക്ക് തുണയാകേണ്ടത്. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ച് ജീവിക്കാൻ എന്നെയും എൻ്റെ ജീവിതത്തിൽ എൻ്റെ കൂടെയുള്ള എല്ലാ മക്കളെയും പഠിപ്പിക്കണമേ എന്ന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. പ്രത്യേകിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ സാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം അവിടുത്തെ കാരുണ്യം അനന്തമാണ്, ആകാശത്തോളം ഉയർന്നതാണ് എന്ന് മനസ്സിലാക്കി അവിടുത്തെ അനുഗ്രഹ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും തിരുരക്തത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാമയുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും യേശു സൂക്ഷയിൽ പങ്കുചേരുന്ന നമുക്ക് ഏവർക്കും ലഭിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.